ഞാൻ നിൽക്കുന്നത് ബ്ലൂ ബസാർ ഷോപ്പിംഗ് വില്ലയിലാണ്. ഞാനിവിടെ വന്നിരിക്കുന്നത് PQ എക്സോട്ടിക് ബേർഡ്സ് പാർക്ക് കാണാനായിട്ടാണ്. സ്ഥലം വരുന്നത് ചേരാനല്ലൂർ സിഗ്നലിൽ നിന്ന് കുറച്ചുകൂടി വെള്ളോട്ട് ചെല്ലുമ്പോൾ റൈറ്റിലോട്ട് തിരിയുന്നതാണ് ബ്ലൂ ബസാർ ഷോപ്പിംഗ് വില്ലേജ്. ഒന്നില്ലെങ്കിൽ കളമശ്ശേരി നിന്ന് കണ്ടെയ്നർ റോഡ് വഴി വരിക, അതല്ലെങ്കിൽ എടപ്പള്ളിയിൽ നിന്ന് നേരെ വന്നാലും ഇവിടെ എത്താം. ഇതൊരു ഷോപ്പിംഗ് വില്ലേജ് ആണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഷോപ്പ് ചെയ്യാനായിട്ട് കുറെ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കയറി ചെല്ലുമ്പോൾ നമ്മളെ സ്വാധീനിക്കുന്ന ഇവിടുത്തെ ബേക്കറിയാണ്. ഇനിയിപ്പോൾ ഫുഡ് കഴിക്കേണ്ടവർക്ക് ഇവിടെ ഒരു ഫുഡ് കോർട്ടും ഉണ്ട്. മാംസവും മത്സ്യവും കിട്ടുന്ന അതിവിപുലമായ മാർക്കറ്റ് ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഒട്ടുമിക്ക എല്ലാത്തരം മാംസങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. രാവിലെ വന്നെങ്കിൽ മാത്രമാണ് ഇതൊക്കെ ലഭിക്കുകയുള്ളൂ. അതിരാവിലെ എത്തണം. PQ എക്സോട്ടിക് ബേർഡ്സ് പാർക്കിന്റെ എൻട്രൻസ് ഇതാണ്. ആ കാണുന്ന കിളിവാതിലൂടെ നമുക്ക് അകത്തോട്ട് പ്രവേശിക്കാവുന്നതാണ്. ടിക്കറ്റ് റേറ്റ് വരുന്നത് ഒരാൾക്ക് 150 രൂപയാണ്. ഇപ്പം എല്ലാവരുടെയും മനസ്സിലോട്ട് ഓടി വരുന്ന ഒരു ചോദ്യമാണ് 150 രൂപ എടുത്ത് ഇത് കാണണോ വേണ്ടയോ എന്നുള്ള കാര്യം. എനിക്ക് 150 രൂപ എടുത്ത് ഇത് വെർത്തായിട്ട് തോന്നിയില്ല. നിങ്ങൾക്ക് എങ്ങനെയാണ്, നിങ്ങൾ വന്ന് എക്സ്പീരിയൻസ് ചെയ്തെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. കുട്ടികൾക്ക് ഇത് എന്റർടൈനിങ് ആയിരിക്കും. വെറുതെ കുട്ടികളുടെ കയ്യിൽ മൊബൈലൊക്കെ കൊടുത്തിരുത്താതെ ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ കൊണ്ടുവന്ന് കുട്ടികളെ കാണിക്കുക. ആക്ച്വലി നമ്മൾ ഓരോരുത്തരെ കൊണ്ട് ഇവർ ചെയ്യിക്കുന്ന കാര്യം ബേർഡ്സിന് ഫുഡ് കൊടുക്കുക എന്നുള്ള പരിപാടിയാണ്. കയറി ചെല്ലുമ്പോൾ ഡിഫറെൻറ്റ് വെറൈറ്റി ഓഫ് ലവ് ബേർഡ്സിനെ നമുക്കിവിടെ കാണാവുന്നതാണ്. ഇവിടുത്തെ ഈ പക്ഷികളുടെയൊക്കെ ഈ കാഴ്ച കുട്ടികൾക്ക് ഒരു അത്ഭുതവും സന്തോഷവും സമ്മാനിക്കുന്നു. ഇപ്പോൾ ഇവിടെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല നല്ല ഫോട്ടോസ് എടുക്കാൻ പറ്റും. കിളികളൊക്കെ നമ്മുടെ മേത്ത് വന്നിരിക്കുന്നതും പിന്നെ ആ പാത്രത്തിൽ വന്നിരിക്കും. ഫുഡ് കൊടുക്കാനായിട്ട് ഒരു പാത്രം തന്നെയാണ് അതിലും വന്നിരിക്കുന്നതാണ്. 150 റേറ്റ് കൂട്ടാൻ സാധ്യതയുണ്ടെന്നാണ് ഞാൻ കേട്ടത്. ഇപ്പം ഈ റേറ്റ് 150 കൂട്ടാതെ 150 താഴെ കൊണ്ടുവരാണെങ്കിൽ ഒരു 90 ഒരു 80 രൂപയിലൊക്കെ ടിക്കറ്റ് റേറ്റ് നിർത്തുവാണെങ്കിൽ അടിപൊളിയായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ടൂറിസത്തിൽ ഇങ്ങനെയുള്ള പുതിയ പുതിയ ആശയങ്ങളും പുതിയ പുതിയ പരിപാടികളും പുതിയ പുതിയ സംരംഭങ്ങളും വരുമ്പോഴാണ് നമ്മുടെ ഗവൺമെന്റിന് വരുമാനം കിട്ടുള്ളൂ. ടാക്സ് ഇനത്തിലായാലും പിന്നെ വിദേശികളെ ഇങ്ങോട്ട് ആകർഷിക്കാനും അതുവഴി നമ്മൾ സാധിക്കുന്നതാണ്. ഇപ്പോഴും സത്യസന്ധമായി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ടൂറിസത്തിൽ ഒന്നും ചെയ്യുന്നില്ല എന്ന് തന്നെ പറയാം. നമ്മുടെ പല കാര്യങ്ങളും നമ്മൾ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് അതിനെ ടൂറിസത്തിൽ നിന്ന് വരുമാനം ഉണ്ടാക്കുന്ന രീതിയിലോട്ട് മാറ്റിയെടുക്കുന്നില്ല. നമ്മുടെ ഗവൺമെന്റ് ടൂറിസത്തിന്റെ സാധ്യതകളെ യൂസ് ചെയ്യാതെ കള്ളിൻ്റെയും ലോട്ടറിയുടെയും ഇനത്തിലോട്ട് തിരിഞ്ഞ് പോവുകയാണ് ചെയ്യുന്നത്. അതേപോലെ ഇങ്ങനെയുള്ള ടൂറിസ്റ്റ് സ്ഥലങ്ങളെ ഡെവലപ്പ് ചെയ്യാനും അവരെ സപ്പോർട്ട് ചെയ്യാനും ഗവൺമെന്റ് ശ്രമിക്കേണ്ടതാണ്. ഇപ്പോഴും നമ്മുടെ സംസ്ഥാനത്ത് ടൂറിസത്തിന്റെ നല്ല സാധ്യതകൾ ഒളിഞ്ഞു കിടപ്പുണ്ട്. അതിനെ നല്ല രീതിയിൽ വിനിയോഗിക്കുകയാണെങ്കിൽ ഇതിലൂടെ ഗവൺമെന്റിന് നല്ലൊരു വരുമാന മാർഗത്തിന്റെ സാധ്യത ഞാൻ കാണുന്നു. ടൂറിസം പ്രോജക്റ്റുകൾ മാത്രം ഉണ്ടാക്കിയാൽ പോരാ, അതിനെ നല്ല രീതിയിൽ വിനിയോഗിക്കുന്നതിലുമാണ് കാര്യമിരിക്കുന്നത്. ആ പ്രോജക്റ്റുകളെ കാലാകാലങ്ങളായി അതിനെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് നിർത്തുകയും വേണം. എന്നെങ്കിലേ നമ്മുടെ രാജ്യം പുരോഗതിയിലോട്ട് എത്താൻ സാധിക്കുകയുള്ളൂ. ഇതിന് കുറച്ച് പണിയെടുക്കണം, മെനക്കെടണം. അത് പല ഉദ്യോഗസ്ഥന്മാർക്കും സാധിക്കില്ല. അവരുടെയൊക്കെ ചിന്താഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂണ്ടയിടാതെ എങ്ങനെ മീൻ പിടിക്കാം എന്നുള്ളതാണ് അവർ ചിന്തിക്കുന്ന കാര്യം. പഞ്ചവർണ്ണ തത്ത പറന്നേ പാട്ടിലൂടവൾ വാനിലുയർന്നേ. ഈ കാണുന്നതാണ് മെക്കാവോ. ഇത് ഭയങ്കര എക്സ്പെൻസീവ് ആയ ഒരു തത്തയാണ്. ഇതിനെ കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്ന പാട്ട് ഇതാണ്. നമുക്കൊക്കെ പരിചിതമായ ഒരു തത്ത തന്നെയാണ്. അപ്പം നമുക്കറിയാവുന്ന തത്തകളിൽ ഏറ്റവും എക്സ്പെൻസീവായ തത്ത ഇതാണ്. ഇവിടെയുള്ള വിഷമില്ലാത്ത ഈ 2 പാമ്പിനും തോളയിലും കഴുത്തേലും ഇടാനായിട്ട് നമ്മൾ 100 രൂപ അഡീഷണൽ ആയിട്ട് പേയ്മെന്റ് ചെയ്യേണ്ടതാണ്. എങ്കിൽ മാത്രമാണ് ഇത് സാധിക്കുകയുള്ളൂ. ഇതൊക്കെ ഒറ്റ പേയ്മെന്റിൽ കൊണ്ടുവരേണ്ടതാണ്. ഇവിടെ എത്തുമ്പോൾ മാത്രമാണ് നമ്മൾ അറിയുന്നത് ഇതിന് അഡീഷണൽ പേയ്മെന്റ് നൽകണമെന്നുള്ളത്.